Hi everybody, how are you? I hope that all are safe now. Okay, we are going to start our online class. First we move chapter number 4, Determinants. It is the continuation of chapter Matrices. Okay, let us start. Consider the square matrix A is equal to matrix A, B, C, D. Square matrix A. A is a square matrix of order 2. Then, the determinant of the matrix A. A nu parayunna matrix inde determinant. Matrix എന്നാണ് determinant എന്ന് പറയുന്ന കൺസെപ്റ്റ്. അപ്പോ A എന്ന് പറയുന്ന മാട്രിക്സിന്റെ determinant written as or denoted by dit A, vertical line A, dit A. It is not absolute value of A. It is read as dit A. DTA എങ്ങനെയാ ചെയ്യാൻ? Replace the square brackets by vertical lines. Matrix in the square brackets replace ചെയ്തിട്ട് vertical lines കൊടുത്താൽ ആ മെട്രിക്സിന്റെ determinant ആയി. Read as DTA. Then, the value of that determinant A is, ഈ ഡിറ്റർമിനന്റിന്റെ വാല്യൂ ഈസ് സി എ ഇൻറ്റു ഡി എ ഡി മൈനസ് സൈഡ് മൈനസ് ആണ് മൈനസ് ക്രോസ് ചെയ്യ സി ഇൻറ്റു ബി ഓർ ബി ഇൻറ്റു സി ബി സി വാല്യൂ ഓഫ് ദ ഡിറ്റർമിനന്റ് ഈസ് എ ഡി മൈനസ് ബി സി അപ്പൊ ഒരു മെട്രിക്സിനോട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു നമ്പറിനെയാണ് മെട്രിക്സിന്റെ സ്ക്വയർ മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് എന്ന് വിളിക്കുന്നത് വി ക്യാൻ അസോസിയേറ്റ് എ നമ്പർ ടു എവറി സ്ക്വയർ മെട്രിക്സ് ദാറ്റ് നമ്പർ ഓർ ദാറ്റ് വാല്യൂ ഈസ് കോൾഡ് ഇറ്റ്സ് എ ഡിറ്റർമിനന്റ് ഓക്കെ See, determinant of a square matrix is obtained by replaced its square brackets by vertical lines. Only square matrix has determinants. Square matrix ne maatrame determinants ullu. നമ്മളിപ്പോ ഒരു റെക്ടാംഗുലർ മെട്രിക്സ് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ആ റെക്ടാംഗുലർ മെട്രിക്സ് നമുക്ക് വെർട്ടിക്കൽ ലൈൻസിന്റെ ഉള്ളിൽ അതിന്റെ ഡിറ്റർമിനന്റ് എന്ന് പറയാൻ പറ്റില്ല ഓൺലി സ്ക്വയർ മെട്രിക്സ് ഹാസ് ഡിറ്റർമിനന്റ് എ മെട്രിക്സ് ഹാസ് നോ വാല്യൂ ഈ മെട്രിക്സിന് നമുക്ക് വാല്യൂ ഇല്ല ഈ മെട്രിക്സിനെ ഡിറ്റർമിനന്റിലാക്കിയാൽ ആ ഡിറ്റർമിനന്റിന് ഒരു യുണീക്ക് വാല്യൂ ഉണ്ടായിരിക്കും ആ വാല്യൂ ആണ് ഞാൻ പറഞ്ഞത് AD മൈനസ് ബി സി ലെഫ്റ്റ് ടു റൈറ്റ് മൈനസ് ക്രോസ് ചെയ്യാം ബി സി ഓക്കെ എ മെട്രിക്സ് ഹാസ് നോ വാല്യൂ ബട്ട് ഇറ്റ്സ് എ ഡിറ്റർമിനന്റ് ഹാസ് എ യുണീക്ക് വാല്യൂ പക്ഷെ ആ മെട്രിക്സിന്റെ ഡിറ്റർമിനന്റിന് ഒരു യുണീക്ക് വാല്യൂ ഉണ്ടായിരിക്കും ഓക്കെ ദൻ സി എൻ എക്സാമ്പിൾ എ ഇസ് ഈക്വൽ ടു മെട്രിക്സ് 2 5 മൈനസ് 1 3 മെട്രിക്സ് ഈ മെട്രിക്സിന് വാല്യൂ ഉണ്ടോ നോ ദൻ ഇറ്റ്സ് എ ഡിറ്റർമിനന്റ് ഈസ് ഡിനോട്ടഡ് ബൈ ഡിറ്റ് എ ആ മെട്രിക്സിനെ നമ്മൾ ഡിറ്റർമിനന്റിലാക്കി ദൻ വി ഹാവ് ടു ഫൈൻഡ് ദ വാല്യൂ ഓഫ് ദ ഡിറ്റർമിനന്റ് ദാറ്റ് ഈസ് 2 × 3 6 മൈനസ് ഓഫ് സൈഡ് മൈനസ് ആണ് ദൻ ക്രോസ് ചെയ്യും മൈനസ് 1 × 5 മൈനസ് 5 ദാറ്റ് ഈസ് 6 + 5 ഈസ് 11 അപ്പൊ ഈ മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് വാല്യൂ 11 ആണ് മെട്രിക്സ് ഹാസ് നോ വാല്യൂ ബട്ട് ഇറ്റ്സ് ഡിറ്റർമിനന്റ് ഹാസ് എ യുണീക്ക് വാല്യൂ ദാറ്റ് വാല്യൂ ഈസ് 11
Okay, do you follow me? Correct? Okay, then you prepare a detailed notes through this video. Okay. Okay, then next topic is determinant of a square matrix of order 1. Square matrix in a matre determinant order 1 varna singleton matrix 1 row and 1 column A is equal to matrix 6. Then I am going to determine the lucky. Replaced by its vertical lines. Okay. Determinant 6. Its value is 6. I am going to determine the matrix value. The value is the square determinant in the value. B is equal to matrix minus 2. Order 1. Determinant B is equal to determinant minus 2. This value is minus 2. Very simple. That is square matrix of order 1. Then, determinant of a square matrix of order 2. Second order determinant we have already discussed. A is equal to 2 minus 1 minus 3 is 4. Then, dictate. Replaced by vertical lines. Then its value 2 into 4, 8 minus, sign minus, minus 3 into minus 1, 3. Clear? 8 minus 3, 5. Value of the determinant is 5. Then, question is, evaluate second order determinant. X, x plus 1, x minus 1, x. Evaluate means to find the value of that determinant. Okay? Simply, x into x, x square minus, okay, cross it, x minus 1 into x plus 1. Its value is x square minus, like a minus b into a plus b, that is a square minus b square, x square minus 1. We open this bracket. X square minus x square plus 1. X square will be cancelled. The value is 1. Value of the determinant is 1. Take a screenshot and prepare the note well. Okay. In our second order determinant, which is a question like it. Find the value of x if determinant 2, 4, 5, 1 is equal to 2x, 4, 6x. Determinant 2x, 4, 6x. Okay. Now, matrix if two matrices are equal, then the corresponding elements are equal. Here, these are determinants. Then, we take the value of these two determinants. That two value will be equal. 2 into 4, 1, 2, minus 5 into 4 is 20. 2 minus 20 is equal to 2x into x is 2x square minus 6 into 4 is 24. Clear? Minus 18 is equal to 2x square minus 24. Minus 24 goes to left side. 6 is equal to 2x square. That is x square is equal to 3. The value of x is equal to plus or minus root 3. Plus or minus root 3. Then another question is, find the value of x. Value of x is determinant x 2 8x. 8x is equal to determinant 6 to 18 6.
find the value of x, similar to this question. Then we expand these two determinants. Allathu the corresponding elements equal edukkaradha matrix inde case ilana. Determinant case il that determinants to be expanded, that is x into x is x square minus 8 into 2 is 16. Okay, right to expand him. 6 into 6 is 36 minus 18 into 2 is 36. That is x square minus 16 is equal to 0. 0. That is x square is equal to 16. Then x, taking roots, x is equal to plus or minus 4. Okay, your homework is find the value of x if determinant 2 4 5 1 2 4 5 1 is equal to determinant 2x 4 6x. Oh, the same question. Sorry. This is your homework. Find the value of x if determinant 2, 3, 4, 5 is equal to x 3, 2x 5. Do it in your notebook and send to me. Okay. Then next topic is x. Determinant of a square matrix of order 3. Appa nammal kooda first order matrixum, second order matrixum expand eedu kazhinju. Then third order determinant. Nokku. A is equal to 3 minus 1 minus 2, 0, 0 minus 1, 3 minus 5, 0. Then adinte determinant replace the square brackets by vertical lines. Okay. Ini idengayana expand cheyana nokka. Ningal ingode sradhichirikku. Nammale idu 6 type il expand cheya. 6 type, 6 different types il namukku third order matrix expand cheya. എങ്ങനെയൊക്കെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ ദിസ് ഇസ് ആർ വൺ ഫസ്റ്റ് റോ മെട്രിക്സ് എടുക്കുമ്പോൾ ഞാനൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇത് ആർ വൺ ആർ ടു സെക്കൻഡ് റോ ആർ ത്രീ തേർഡ് റോ സി വൺ ഫസ്റ്റ് കോളം സി ടു സി ത്രീ നമുക്ക് എക്സ്പാൻഡിങ് അലോങ് ആർ വൺ എക്സ്പാൻഡിങ് അലോങ് ആർ ടു എക്സ്പാൻഡിങ് അലോങ് ആർ ത്രീ എക്സ്പാൻഡിങ് അലോങ് സി വൺ എക്സ്പാൻഡിങ് അലോങ് സി ടു എക്സ്പാൻഡിങ് അലോങ് സി ത്രീ സിക്സ് ഡിഫറെന്റ് ടൈപ്സിൽ നമുക്കൊരു തേർഡ് ഓർഡർ ഡിറ്റർമിനന്റിനെ എക്സ്പാൻഡ് ചെയ്യാം. ശ്രദ്ധിക്കൂ, നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കണേ. എക്സ്പാൻഡിങ് അലോങ് ആർ വൺ എക്സ്പാൻഡിങ് അലോങ് ആർ വൺ usually we expand the determinant along first row. നമ്മൾ സാധാരണയായിട്ട് ഒരു ഡിറ്റർമിനന്റ് എക്സ്പാൻഡ് ചെയ്യുക ഫസ്റ്റ് റോ വെച്ചിട്ടാണ്. എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ നോക്കേണ്ടത് ഈ ഓരോ എലമെന്റ്സിന്റെയും പൊസിഷൻ ആണ്. എ വൺ വൺ എ വൺ ടു എ വൺ ത്രീ എ ടു വൺ എ ടു ടു എ ടു ത്രീ എ ത്രീ വൺ എ ത്രീ ടു എ ത്രീ ത്രീ ഡിറ്റർമിനന്റ് മെട്രിക്സിൽ പഠിച്ചതാണ്. എ വൺ വൺ ഫസ്റ്റ് റോ ഫസ്റ്റ് കോളം, എ വൺ ടു ഈസ് മൈനസ് വൺ ഫസ്റ്റ് റോ സെക്കൻഡ് കോളം, എ വൺ ത്രീ ഈസ് മൈനസ് ടു ഫസ്റ്റ് റോ തേർഡ് കോളം. ഫസ്റ്റ് മൈനസ് വൺ ഹോൾ സ്ക്വയർ എവിടുന്നാണ്? മൈനസ് വൺ raised to the ഈ സഫിക്സ് ആഡ് ചെയ്യാം. വൺ പ്ലസ് വൺ ടു. ഇനി ആ എലമെന്റ് ഫസ്റ്റ് റോയിലെ ഫസ്റ്റ് എലമെന്റ് ത്രീ. ദെൻ ആ ത്രീ വരുന്ന റോയും കോളും ഡിലീറ്റ് ചെയ്യാം. റിമൈനിങ് എലമെന്റ് സീ സീറോ മൈനസ് വൺ മൈനസ് ഫൈവ് സീറോ.
അതൊരു സെക്കൻഡ് ഓർഡർ ഡിറ്റർമിനന്റ് ആക്കി എഴുതുക. സീറോ മൈനസ് വൺ മൈനസ് വൈ സീറോ. ഇങ്ങോട്ട് നോക്കൂ, ലുക്ക് ഹിയർ, ദെൻ പ്ലസ്, വീണ്ടും മൈനസ് വൺ ഹോൾ റേസ് ടു ദ വൺ പ്ലസ് ടു ത്രീ. എപ്പോഴും അതിന്റെ ബേസ് മൈനസ് വൺ തന്നെയാണ്. ബാക്കി സഫിക്സ് ആഡ് ചെയ്യാം, വൺ പ്ലസ് ടു ത്രീ. ദാറ്റ് എലമെന്റ് മൈനസ് വൺ, മൈനസ് വൺ ഇൻറ്റു ആ മൈനസ് വണ്ണ് വരുന്ന റോയും കോളും ഡിലീറ്റ് ചെയ്യാം. റിമൈനിങ് എലമെന്റ്സ് സീറോ ആ മൈനസ് വൺ ത്രീ സീറോ. റിമൈനിങ് എലമെന്റ്സ് റോയും കോളും മനസ്സിൽ ഡിലീറ്റ് ചെയ്യാം. റിമൈനിങ് എലമെന്റ്സ് ദെൻ പ്ലസ് സൈൻ പ്ലസ് എപ്പോഴും പ്ലസ് തന്നെ. മൈനസ് വൺ ഹോൾ റേസ് ടു ഫോർ, വൺ പ്ലസ് ത്രീ ഫോർ. ദാറ്റ് എലമെന്റ് മൈനസ് ടു ഇൻറ്റു റോ പോയി കോളം പോയി റിമൈനിങ് എലമെന്റ്സ് സീറോ സീറോ ത്രീ മൈനസ് ഫൈവ്. ക്ലിയർ? അപ്പൊ മൈനസ് വൺ ഹോൾ സ്ക്വയർ എന്ന് പറഞ്ഞാൽ വൺ ആണ്. നിങ്ങൾ ആലോചിക്കുക, ഫസ്റ്റ് എലമെന്റിന്റെ സൈന് പോസിറ്റീവ് ഇൻറ്റു ദാറ്റ് നമ്പർ. ഓക്കെ, റിമെമ്പർ. ദെൻ മൈനസ് വൺ ഹോൾ ക്യൂബ് എന്ന് പറഞ്ഞാൽ മൈനസ് വൺ ആണ്. മൈനസ് വൺ ഇൻറ്റു ഇവിടുത്തെ സൈന് പ്ലസ്, അപ്പൊ മൈനസിന്റെ പ്ലസ് മൈനസ് ആവും. അപ്പൊ സെക്കൻഡ് എലമെന്റിന്റെ സൈന് മൈനസ് ഇൻറ്റു ദാറ്റ് എലമെന്റ്, മൈനസ് ഇൻറ്റു ദാറ്റ് എലമെന്റ്. മൈനസ് വൺ ഹോൾ റൈസ് ടു ഫോർ ഈസ് വൺ. അപ്പൊ തേർഡ് എലമെന്റ് പ്ലസ് ഇൻറ്റു വൺ ഇൻറ്റു ദാറ്റ് എലമെന്റ്, അതായത് പോസിറ്റീവ് ഇൻറ്റു ദാറ്റ് എലമെന്റ്. അപ്പൊ ഈ സൈന് നമ്മൾ ഓർമ്മിച്ചു വെക്കണം. ഫസ്റ്റ് മൈനസ് വൺ ഹോൾ സ്ക്വയർ പോസിറ്റീവ്, മൈനസ് വൺ ഹോൾ ക്യൂബ് നെഗറ്റീവ്, മൈനസ് വൺ ഹോൾ റൈസ് ടു ഫോർ പോസിറ്റീവ്. അപ്പൊ പോസിറ്റീവിന്റെ ഫസ്റ്റ് എലമെന്റ്, പിന്നെ നെഗറ്റീവിന്റെ സെക്കൻഡ് എലമെന്റ്, പിന്നെ പോസിറ്റീവിന്റെ തേർഡ് എലമെന്റ്. സൈൻ ഓർമ്മിച്ചു വെക്കണേ, ഞാൻ സൈൻ ഇത് അവിടേക്ക് എഴുതുന്നുണ്ട്. പോസിറ്റീവ് ഇൻറ്റു ഫസ്റ്റ് എലമെന്റ്, നെഗറ്റീവ് ഇൻറ്റു സെക്കൻഡ് എലമെന്റ്, പോസിറ്റീവ് ഇൻറ്റു തേർഡ് എലമെന്റ്. പിന്നെ ആ റോയും കോളും ഡിലീറ്റ് ചെയ്യുക, സെക്കൻഡ് ഓർഡർ ഡിറ്റർമിനന്റ്. അപ്പൊ ത്രീ. ഈ സെക്കൻഡ് ഓർഡർ ഡിറ്റർമിനന്റ് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ സീറോ മൈനസ് ഫൈവ്, മൈനസ് മൈനസ് ഫൈവ് ഇൻറ്റു മൈനസ് വൺ ഫൈവ്. മൈനസ് വൺ ഹോൾ ക്യൂബ് മൈനസ് വൺ, മൈനസ് വൺ ഇൻറ്റു മൈനസ് വൺ പ്ലസ് വൺ, പ്ലസ് വൺ ആ സീറോ പ്ലസ് ത്രീ. ക്ലിയർ ആണല്ലോ? സീറോ മൈനസ് ഓഫ് മൈനസ് ത്രീ എന്നാണ് വരിക, പ്ലസ് ത്രീ. ദെൻ മൈനസ് വൺ ഹോൾ റൈസ് ടു ഫോർ പോസിറ്റീവ്, വൺ ഇൻറ്റു മൈനസ് ടു മൈനസ് ടു ഇൻറ്റു സീറോ ഇൻറ്റു മൈനസ് ഫൈവ് മൈനസ് ഫൈവ്, സോറി സോറി സോറി, സീറോ മൈനസ് സീറോ. ക്ലിയർ? ദാറ്റ് ഈസ് ത്രീ ഇൻറ്റു മൈനസ് ഫൈവ് മൈനസ് ഫിഫ്റ്റീൻ, വൺ ഇൻറ്റു ത്രീ ത്രീ, മൈനസ് സീറോ ഇൻറ്റു മൈനസ് ടു സീറോ. ഓക്കെ, ദ വാല്യൂ ഓഫ് ദ ഡിറ്റർമിനന്റ് ഈസ്, ദ വാല്യൂ ഓഫ് ദ ഡിറ്റർമിനന്റ് ഈസ് മൈനസ് ട്വൽവ്. ദിസ് ഇസ് എക്സ്പാൻഡിങ് എലോങ് ഫസ്റ്റ് റോ. അപ്പോ പോസിറ്റീവ് ഇൻറ്റു ഫസ്റ്റ് എലമെന്റ് പ്ലസ് നെഗറ്റീവ് ഇൻറ്റു സെക്കൻഡ് എലമെന്റ് പ്ലസ് പോസിറ്റീവ് ഇൻറ്റു തേർഡ് എലമെന്റ്. സൈൻ ഓർമ്മിച്ച് വെക്കണേ. ക്ലിയർ? ഓക്കെ, ദെൻ വി ഗോ ടു എക്സ്പാൻഡ് എലോങ് സി വൺ, അതായത് ഫസ്റ്റ് കോളം എക്സ്പാൻഡ് എലോങ് സി വൺ. ഓക്കെ, ടേക്ക് എ സ്ക്രീൻഷോട്ട്, ദെൻ ടേക്ക് വി ഗോ ടു എക്സ്പാൻഡ് എലോങ് സി വൺ. എക്സ്പാൻഡിങ് എലോങ് സി വൺ, ഫസ്റ്റ് കോളം എക്സ്പാൻഡിങ് എലോങ് സി വൺ. എക്സ്പാൻഡിങ് എലോങ് സി വൺ ഫസ്റ്റ് കോളം. ഫസ്റ്റ് കോളം വരുമ്പോ ഫസ്റ്റ് കോളത്തിൽ എലമെന്റ്സ് ഏതൊക്കെയാണ് നോക്കുക. എ വൺ വണ്ണ്, എ ടു വണ്ണ്, എ ത്രീ വണ്ണ്. ഓക്കെ, മൈനസ് വൺ ഹോൾ സ്ക്വയർ, വൺ പ്ലസ് വൺ, ദാറ്റ് എലമെന്റ് ത്രീ. ത്രീ വരുന്ന റോയും കോളും ഡിലീറ്റ് ചെയ്തു. റിമൈനിങ് എലമെന്റ്സ് സെക്കൻഡ് ഓർഡർ ഡിറ്റർമിനന്റ് ആയിട്ട് മൈനസ് ഫൈവ് സീറോ. ദെൻ എക്സ്പാൻഡിങ് എലോങ് സെക്കൻഡ് സോറി ഫസ്റ്റ് കോളം
then plus minus 1 whole raised to 2 plus 1, 3. 0 into I element 0. Rowing boy, column boy. Up is a rowing, e column boy. Remaining determinants minus 1, minus 2, minus 5, 0. Plus, minus 1 whole raised to 4. Then element 3. 3 in the rowing boy, column boy. Remaining elements minus 1, minus 2, 0, minus 1. Clear? Okay. Follow me. Minus 1 whole square. 1, 1 into 3, 3. 3 into 0, minus 5. I am at the value. Minus 1 whole cube, minus 1. Plus 0 into something, 0. Plus minus 1 whole raised to 4, 1. 1 into 3, 3. 3 into minus 1 into minus 1, 1. 1 plus 0. Okay. 3 into minus 5, minus 15, plus 0, plus 3. Our answer is minus 12. Now, minus 12 will be expanding along R1, minus 12 will be. നമ്മൾ സാധാരണയായിട്ട് നമ്മുടെ ഫസ്റ്റ് റോയിലാണ് എക്സ്പാൻഡ് ചെയ്യുക. നമ്മുടെ ഫസ്റ്റ് റോയും ഫസ്റ്റ് കോളും സെക്കൻഡ് റോയും സെക്കൻഡ് കോളും എല്ലാ ടൈപ്പിൽ എക്സ്പാൻഡ് ചെയ്യാനും നമ്മൾ പഠിച്ചു വെച്ചിരിക്കണം. ഓക്കെ, ദെൻ വി ഹാവ് ടു ഗോ ടു എക്സ്പാൻഡിംഗ് എലോങ് R2. ഏതെങ്കിലും ഒരു ടൈപ്പ് കൂടെ ഞാൻ കാണിച്ചുതരാം, ബാക്കി വേണമെന്നില്ല. എക്സ്പാൻഡിംഗ് എലോങ് R2, R2 എക്സ്പാൻഡ് ചെയ്യാം. ദെൻ R2 എക്സ്പാൻഡ് ചെയ്യാൻ വളരെ സിമ്പിൾ ആണ്. മൈനസ് 1 ഹോൾ റേസ് ടു 3. A21 ഈ എലമെന്റ്, A22 ഈ എലമെന്റ്, A23. ക്ലിയർ അല്ലേ? മൈനസ് 0 ഇൻറ്റു, ഇനി 0 ഇൻറ്റു എന്നായതുകൊണ്ട് ഏത് ഡിറ്റർമിനന്റ് ആണെങ്കിലും അതിന്റെ വാല്യൂ 0 ആയിരിക്കും. അപ്പം മൈനസ് 1, മൈനസ് 2, മൈനസ് 5, 0. റോ വരും, കോളം ഡിറ്റർ എക്സ്പാൻഡ് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള എലമെന്റ്സ്. ഓക്കെ, പ്ലസ് മൈനസ് 1 ഹോൾ റൈസ് ടു 4. ദൈ 2 പ്ലസ് ടു 4. 0 ഇൻറ്റു 3 മൈനസ് 2, 3, 0. പ്ലസ് മൈനസ് 1 ഹോൾ റൈസ് ടു 5 ഇൻറ്റു മൈനസ് 1 ഇൻറ്റു മൈനസ് 1 വരുന്ന റോയും കോളും ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എന്താ വരിക, നിങ്ങൾ കൂടെ ശ്രദ്ധിക്കണേ. 3 മൈനസ് 1, 3 മൈനസ് 5. ഓക്കെ, ദാറ്റ് ഈസ് 0 ഇൻറ്റു എന്നാണ്. അപ്പൊ ഞാൻ അത് നോക്കുന്നില്ല. പ്ലസ് 0 ഇൻറ്റു സംതിങ് എന്നാണ്, അപ്പൊ അത് നോക്കേണ്ട കാര്യമില്ല. പിന്നെ മൈനസ് 1 ഹോൾ റൈസ് ടു 5 എന്താ? മൈനസ് 1 ഇൻറ്റു മൈനസ് 1 എന്തായി? 1. എന്താ 1 ഇൻറ്റു മൈനസ്? അവർ ആൻസർ ഈസ് അഗെയിൻ മൈനസ് 12. ദിസ് ഇസ് എക്സ്പാൻഡിംഗ് അലോങ് R2. ഇനി നിങ്ങൾ ഇതേപോലെ R3 വെച്ചിട്ടും C2 വെച്ചിട്ടും C3 വെച്ചിട്ടും ഒന്ന് എക്സ്പാൻഡ് ചെയ്തിട്ട് മൈനസ് 12 തന്നെയാണോ കിട്ടുന്നത് എന്ന് നോക്കുക. ഓക്കെ, ക്ലിയർ? ഓക്കെ, ഇവാലുവേറ്റ് ഇവാലുവേറ്റ് ദ ഡിറ്റർമിനന്റ് 3 മൈനസ് 4, 5. 1, 1 മൈനസ് 2, 2, 3, 1. ഓക്കെ, യൂസ്വലി വി എക്സ്പാൻഡിംഗ് അലോങ് R1. അപ്പൊ R1 വെച്ചിട്ട് എങ്ങനെ എക്സ്പാൻഡ് ചെയ്യുക? മൈനസ് 1 ഹോൾ റൈസ് ടു 2. കാരണം എന്താ? A11 കേട്ടോ, A11 ദാറ്റ് എലമെന്റ് 3 ഇൻറ്റു 3 വരുന്ന റോയും കോളും ഡിലീറ്റ് ആക്കി റിമൈനിങ് ഡിറ്റർമിനന്റ് 1 മൈനസ് 2, 3, 1. പ്ലസ് മൈനസ് 1 ഹോൾ റേസ് ടു 3. A21 കേട്ടോ, 2 പ്ലസ് 1, 3 ഇൻറ്റു മൈനസ് 4 ഇൻറ്റു ദൻ റോയും കോളും ഡിലീറ്റ് ആക്കി 1 മൈനസ് 2, 2, 1. പ്ലസ് മൈനസ് 1 ഹോൾ റേസ് ടു 4. എലമെന്റ് ഏതാ? 5. 5 ഇൻറ്റു റോ പോയി കോളം പോയി 1, 1, 2, 3. ഓക്കെ, 2, 3. ദെൻ ദ വാല്യൂ ഈസ്
മൈനസ് 1 ഹോൾ സ്ക്വയർ 1 1 ഇൻടു 3 3 അതാണ് ഞാൻ പറഞ്ഞ ഫസ്റ്റ് എലമെന്റിന്റെ സൈൻ പോസിറ്റീവ് ഇൻടു ദാറ്റ് നമ്പർ 3 ദാ 1 ഇൻടു 1 1 പ്ലസ് 6 മൈനസ് ഓഫ് മൈനസ് 6 പ്ലസ് 6 മൈനസ് 1 ഹോൾ ക്യൂബ് മൈനസ് 1 മൈനസ് 1 ഇൻടു മൈനസ് 4 പ്ലസ് 4 അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സെക്കൻഡ് എലമെന്റിന്റെ സൈൻ നെഗറ്റീവ് ഇൻടു ദാറ്റ് നമ്പർ നെഗറ്റീവ് ഇൻടു മൈനസ് 4 4 ദെൻ 1 into 1, 1, 1 plus 4. Third element in the sign, minus 1 whole raised to 4, 1 into 5, 5. That's what I'm saying, positive into that number, 5. 5. 1 into 3, 3, 3 minus 2. 3 minus 2. Okay? Then our answer is 3 into 7 plus 4 into 5 plus 5 into 1 21 plus 20 plus 5 is 46 46 the value of the determinant is 46 okay ini idonna speed ilaki enganeyana cheyyendannu onnu paranjara ningal just idonna screenshot eduthe note edanam ini idu speed ilaki enganeyana cheyyendannu paranjara 46 ആണ് എക്സ്പാൻഡിങ് അലോങ് സി വൺ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യത്തെ എലമെന്റ് എന്ന് പറയുമ്പം പോസിറ്റീവ് ഇൻടു ദാറ്റ് നമ്പർ മൈനസ് 1 ഹോൾ സ്ക്വയർ പോസിറ്റീവ് പോസിറ്റീവ് ഇൻടു ദാറ്റ് നമ്പർ 3 3 വരുന്ന റോയും കോളും നിങ്ങൾ മനസ്സിൽ എന്ത് ചെയ്യുക ഡിലീറ്റ് ചെയ്യുക ബാക്കിയുള്ളത് ഇതല്ലേ ഇത് അവിടെ നിന്ന് വൺ ഇൻടു വൺ വൺ പ്ലസ് സിക്സ് വൺ മൈനസ് ഓഫ് മൈനസ് സിക്സ് പ്ലസ് സിക്സ് സെക്കൻഡ് എലമെന്റിന്റെ സൈൻ എന്താ നെഗറ്റീവ് നെഗറ്റീവ് ഇൻടു ദാറ്റ് നമ്പർ അതായത് നെഗറ്റീവ് ഇൻടു മൈനസ് 4 പ്ലസ് 4 പ്ലസ് 4 റോ പോയി കോളം പോയി 1 ഇൻടു 1 1 മൈനസ് ഓഫ് മൈനസ് 4 പ്ലസ് 4 നോക്കൂ ഇങ്ങനെ സ്പീഡായി പഠിക്കണം തേർഡ് എലമെന്റിന്റെ സൈൻ പോസിറ്റീവ് പ്ലസ് 5 ഇൻടു 3 മൈനസ് 2 ഇങ്ങനെ സ്പീഡാക്കി എടുക്കാൻ പഠിക്കും ചെയ്ത് കഴിഞ്ഞാൽ 46 കിട്ടും ഓക്കെ Bye.